മച്ചാന്മാരെ ഈ കാണുന്ന ഒരു വണ്ടിയുടെ എൻജിൻ ഓയിൽ കൂളർ എന്ന് പറഞ്ഞ സാധനം കേട്ടോ. അപ്പോൾ ഈ പല വണ്ടിക്കും പല ലൊക്കേഷനിലായിരിക്കും, പക്ഷേ എന്നാലും ഷേപ്പൊക്കെ ഈ ഒരു ടൈപ്പൊക്കെ തന്നെയായിരിക്കും. ഒരു ഫിൻസ് പോലെ ടൈപ്പ്, അലൂമിനിയം കോട്ടിങ് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ഒരു ഷേപ്പ്. ഓയിൽ കൂളർ കാണാത്തവർക്ക് വേണ്ടിയാണ്. ഇതിനകത്ത് ഒരു കൂളൻ ലൈൻ ഉണ്ടാവും, 2 കൂളൻ ലൈൻ ഉണ്ടാവും, ഒരു ഇൻലെറ്റും ഒരു ഔട്ട്ലെറ്റും. ഒരു സൈഡിൽ കൂടി കൂളൻ്റ് വന്നിട്ട് മറ്റു സൈഡിൽ കൂടി കൂളൻ്റ് ഇറങ്ങി പോകണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി കൂളൻ്റ് സർക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്കും ആ എൻജിൻ ഓയിലിന് ചൂടായിരിക്കുന്നത് ചെറുതായിട്ടൊന്ന് തണുപ്പിക്കും. അപ്പോൾ ആ ഓയിലിൻ്റെ വിസ്കോസിറ്റി നിലനിർത്തിയിട്ട് നല്ല രീതിയിൽ ലൂബ്രിക്കേഷനൊക്കെ ഒന്ന് സെറ്റാവാൻ വേണ്ടിയാണ് ഈ എൻജിൻ ഓയിൽ കൂളർ കൊടുത്തേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതാണ് ഓയിൽ കൂളറിൻ്റെ ഒരു ധർമ്മം എന്ന് പറഞ്ഞത്. ഈ ഓയിൽ കൂളർ ഒന്ന് രണ്ടായിട്ട് കണ്ടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിങ്ങനെ ഇരിക്കും സെറ്റപ്പ്, അതിൻ്റെ ഉൾഭാഗം. അപ്പോൾ അതിൻ്റെ ഉൾഭാഗത്ത് ഒരു ഭാഗത്ത് കൂടി എൻജിൻ ഓയിൽ കടന്നു പോകണം. ഇതിപ്പോൾ എല്ലാ ഭാഗത്തു കൂടി എൻജിൻ ഓയിൽ കടന്നു പോകുമ്പോഴത്തേക്കും മറ്റേ ബ്ലൂ കളർ കൊടുത്തേക്കുന്ന സ്ഥലത്ത് കൂടി കൂളൻ്റ് കടന്നു പോകണം. അപ്പോൾ അങ്ങനെ കൂളൻ്റ് കടന്നു പോകുമ്പോഴത്തേക്കും ഈ എൻജിൻ ഓയിൽ കൂളായിട്ട് ആ നല്ല രീതിയിൽ ആ കൂളിംഗ്